ഹായ് നമസ്കാരം, ഞാൻ തോമസ് ജോസഫ്. നിങ്ങളുടെ കയ്യിൽ ഒരു കഥയുണ്ടെങ്കിൽ അതെങ്ങനെ തിരക്കഥയാക്കാം എന്നതിൻ്റെ സാങ്കേതിക വിദ്യകളെപ്പറ്റി പ്രതിപാദിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ ഇന്ന് നമുക്ക് വിവിധ ഭാഷകളിൽ ലോകമെമ്പാടും ലഭ്യമാണ്. അതിൽ ചിലത് വളരെ അതിപ്രധാനമായത് ഞാൻ സെലക്ട് ചെയ്ത് വായിക്കാനിടയായി. അതിൽ ചിലത് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്താൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങാമെന്ന് കരുതിയത്. ആദ്യമായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ബുക്ക് സേവ് ദ ക്യാറ്റ് എന്ന് പറയുന്ന അതിപ്രശസ്തമായ ഹോളിവുഡിലെ ഒരു തിരക്കഥാ രചനയെപ്പറ്റി പ്രതിപാദിക്കുന്ന ബുക്കാണ്. ഈ ബുക്കിൻ്റെ രചയിതാവ് ബ്ലേക്ക് സ്നൈഡർ എന്ന് പറയുന്ന ഒരു വലിയ തിരക്കഥാകൃത്തും ഒരു അക്കാഡമിഷ്യൻ കൂടിയാണ്. 1957-2009 കാലഘട്ടത്തിൽ ഈ സേവ് ദ ക്യാറ്റ് എന്ന് പേരിടാൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന കാരണമുണ്ട്. നമ്മളെപ്പോഴാണ് ഒരു കഥ ഇഷ്ടപ്പെടുന്നത്? ശരിക്കും നമ്മൾ അതിൻ്റെ പ്രധാന കഥാപാത്രത്തിനൊപ്പം സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രധാന കഥാപാത്രമായി മാറുന്ന ഒരു സമയമുണ്ട് നമ്മൾ തന്നെ സ്വയം. അപ്പോഴാണ് നമുക്ക് ആ കഥ ഹൃദ്യമായി മാറുന്നത്. ഉദാഹരണത്തിന് ഞാൻ ഒരു ചെറിയ ഇൻസിഡൻറ്റ് എടുക്കാം. നമ്മുടെ ദൃശ്യം എന്ന സിനിമയുടെ ഒരു സീക്വൻസ് ഞാൻ എടുത്ത് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ്. ഈ സാധാരണ കേബിൾ ഓപ്പറേറ്ററായ ജോർജ് കുട്ടി ഇങ്ങനെ അവൻ്റെ വീട്ടിലൊരു ക്രൈം നടക്കുന്നു. ആ ക്രൈമിൻ്റെ ഇതിൻ്റെ ബേസിൽ പോലീസുകാർ അവൻ്റെ കുടുംബത്തോടെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തി ക്രൂരമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നു. പക്ഷേ അപ്പോഴൊന്നും അവർ കുറ്റം സമ്മതിക്കുന്നില്ല. എന്നാൽ സഹദേവ് വരുന്ന പോലീസുകാരൻ അതിക്രൂരമായിട്ട് ഇളയ കുട്ടിയെ ചോദ്യം ചെയ്യുമ്പോൾ ആ കുട്ടി കയറി പറയുന്നു, ഇങ്ങനെ ഞാൻ പറയാമെന്ന് പറയുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഓഡിയൻസ് മൊത്തം ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇവർ കുടുംബത്തോടെ ഇവരെ ക്രൈം നിരസനം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി മണ്ണ് മാന്തി എടുക്കുന്നു. അപ്പം എടുക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്? ഒരു ചീഞ്ഞഴിഞ്ഞ ഒരു കന്നുകുട്ടിയുടെ ശരീരമാണ് കാണുന്നത്. ഈ സമയം ഇത്രയും പെട്ടെന്ന് തന്നെ ഓഡിയൻസിൻ്റെ ഒരു റിലീസായി. അതായത് അവിടെ തിരക്കഥാകൃത്ത് എന്താണ് ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിൻ്റെ ആകാംക്ഷയെ അതിൻ്റെ പരമകോടി വരെ എത്തിച്ചിട്ട് ഒരു കച്ചിത്തുരും വിട്ടുകൊടുത്ത് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇതാണ് ശരിക്കും സേവ് ദ ക്യാറ്റ്. ഇത് ശരിക്കും ഒരു തിരക്കഥാകൃത്തിൻ്റെ വൈഭവം തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ പുസ്തകത്തിലേക്ക് വരാം. ഈ സേവ് ദ ക്യാറ്റ് എന്ന് പറയുന്ന ബുക്ക് അതിൻ്റെ ഓരോ ചാപ്റ്റർ ബൈ ചാപ്റ്ററായിട്ട് നിങ്ങളോട് വിശദീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഓരോ ചാപ്റ്ററും അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ആയിട്ട് എനിക്ക് തോന്നി. ഉദാഹരണത്തിന് ഫസ്റ്റ് ചാപ്റ്റർ തന്നെ നമ്മൾ തന്നെ എടുക്കാം. ഫസ്റ്റ് ചാപ്റ്ററിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത് ഒരു വൺ ലൈൻ സ്റ്റോറി എങ്ങനെ ഉണ്ടാക്കാം, അല്ലെ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നതിനെ പറ്റിയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. ഇപ്പോൾ നിങ്ങളിൽ പലരും ഓൾറെഡി ഒരു തിരക്കഥ എഴുതിയവരാകാം, അല്ലെങ്കിൽ തിരക്കഥയുടെ പകുതി എഴുതി നിർത്തിയവരാവാം. അതുമല്ലെങ്കിൽ ഇനി തിരക്കഥ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാവാം, എഴുതി തുടങ്ങാനായിരിക്കാം. പക്ഷേ ഇതെല്ലാം അവിടെ നിർത്തിയോ? നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് വാട്ട് ഈസ് ഇറ്റ് എബൌട്ട് എന്ന ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. എന്തിനെ പറ്റി എന്ന് നിങ്ങളോട് സ്വയം ചോദിക്കുക. അതിനുത്തരം നിങ്ങൾക്ക് ഒരു സെൻറ്റൻസിൽ, ഒരു വാചകത്തിൽ പറയാൻ സാധിച്ചാൽ മാത്രമേ ആ കഥ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുള്ളൂ. എന്ത് ഇമ്പോർട്ടൻസ് ആണ് ഈ വൺ ലൈൻ സ്റ്റോറി എന്നുള്ളത് അദ്ദേഹം വളരെ കൃത്യമായി പ്രതിപാദിക്കുന്ന 2 ഉദാഹരണങ്ങൾ സഹിതമുണ്ട്. ഒന്ന് ഒരു ഹോളിവുഡിൽ റിലീസായ 4 ക്രിസ്മസസ് എന്ന് പറഞ്ഞ ഒരു വളരെ പ്രശസ്തമായ ഒരു സിനിമയുണ്ട്. അതിൻ്റെ വൺ ലൈൻ സ്റ്റോറി, എ ന്യൂലി മാരീഡ് കപ്പിൾ മസ്റ്റ് സ്പെൻഡ് ദെയർ ക്രിസ്മസ് ഡേ അറ്റ് ഈച്ച് ഓഫ് ദെയർ 4 ഡിവോഴ്സ്ഡ് പേരൻസ് ഹോംസ്. എന്താണ്? ന്യൂലി മാരീഡ് ആയിട്ടുള്ള, അതായത് പുതിയതായി കല്യാണം കഴിച്ച ദമ്പതികൾ അവരുടെ ഡൈവോഴ്സായ പേരൻസിൻ്റെ, അതായത് ഡൈവോഴ്സായി അവർ വീണ്ടും കല്യാണം കഴിച്ചു. അപ്പോൾ എത്ര 4 കുടുംബങ്ങളായി. ഈ 4 കുടുംബങ്ങളിൽ ഒരൊറ്റ ദിവസം വിസിറ്റ് ചെയ്യണം. വിസിറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന സംഭവങ്ങൾ അപ്പോൾ നമുക്ക് തന്നെ അറിയാം. ഈ 4 കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ വിവിധമായ സംസ്കാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൻ്റേതായ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ വൺ ലൈൻ സ്റ്റോറി എടുത്ത് നോക്കൂ. എന്താണ് ഈ പുതിയതായി കല്യാണം കഴിച്ചവർ ഇങ്ങനെ 4 വ്യത്യസ്തമായ കുടുംബങ്ങളിൽ പോകുന്നു. ഈ കഥയിൽ തന്നെ ഈ വൺ ലൈനിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കഥയ്ക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് തന്നെ കേൾക്കുന്ന ആൾക്ക് ഒരുപാട് പ്രോമിസിംഗ് ആയിട്ട് തോന്നും. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് വളരെ പ്രത്യാശ നൽകുന്ന ഒരു കഥയുണ്ട് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് ദ റിട്രീറ്റ് എന്ന് പറഞ്ഞ അതിപ്രശസ്തമായ മറ്റൊരു ഹോളിവുഡിലെ സിനിമയാണ്. അതിൻ്റെ വൺ ലൈൻ സ്റ്റോറി, എ ജസ്റ്റ് ഹയേർഡ് എംപ്ലോയി goes on a company weekend and soon he discovers someone is trying to kill him. എന്താണ്? പുതിയതായി കമ്പനിയിൽ ജോയിൻ ചെയ്ത ഒരു വളരെ പ്രത്യാശയോടുകൂടി ഒരു പുതിയ കമ്പനിയിൽ ജോലി കിട്ടി. അപ്പം വളരെ സന്തോഷവാനായിട്ട് അവൻ പണിക്ക് പോവുകയാണ്. ആ പണിയെല്ലാം കഴിഞ്ഞിട്ട് വീക്കെൻഡിന് അവനെ വീക്കെൻഡ് അടിച്ച് പൊളിക്കാനായിട്ട് അവർ ഒരു റിട്രീറ്റ് പ്രോഗ്രാം വെച്ചിരിക്കുന്നു കമ്പനിയുടെ. ഈ വലിയ പ്രതീക്ഷയോടെ ഇവൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് എന്താണ്? വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ്. അവിടെ ചെല്ലുമ്പോൾ അവനെ കൊല്ലാനുള്ള പദ്ധതിയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, അല്ലാതെ അവിടെ വലിയ അടിച്ചുപൊളിയൊന്നുമല്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താണ്, ഈ വൺ ലൈൻ സ്റ്റോറികളിൽ തന്നെ നമുക്ക് കഥയുടെ മൊത്തത്തിലുള്ള കഥയുടെ ഒരു രൂപരേഖ ഉണ്ടാക്കാൻ പറ്റും കേൾപ്പിക്കുന്നത്. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് അദ്ദേഹം പറയുന്നത്. ഇതിൽ രണ്ടിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോമ്പോണൻ്റ് ഉണ്ട്. അതായത് 4 പ്രധാനപ്പെട്ട കോമ്പോണൻ്റ് ഉണ്ടാണ്. അതായത് എങ്ങനെയാണ് ഒരു വൺ ലൈൻ സ്റ്റോറി ഉണ്ടാക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ പ്രധാനമായും 4 കോമ്പോണൻസ് ഉണ്ട്. ഫസ്റ്റ് കോമ്പോണൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ലൈൻ സ്റ്റോറി ഷുഡ് ബി ഐറോണിക്കൽ
ഐറോണിക്കലായിരിക്കണം. എന്ന് പറഞ്ഞാൽ എന്താണ്, വിരോധാഭാസം നിറഞ്ഞതായിരിക്കണം ഒരു വൺ ലൈൻ സ്റ്റോറി. ഉദാഹരണത്തിന് അദ്ദേഹം പറയുന്ന ഒരു വൺ ലൈൻ സ്റ്റോറി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാകും. ഡൈ ഹാർഡ് എന്ന് പറഞ്ഞ 1988 റിലീസ് ചെയ്ത, ഹോളിവുഡ് റിലീസ് ചെയ്ത അതിപ്രശസ്തമായ ഒരു സിനിമയുണ്ട്. അതിൻ്റെ വൺ ലൈൻ സ്റ്റോറി എന്ന് പറഞ്ഞാൽ, എ കോപ്പ് കംസ് ടു ലോസ് ആഞ്ചൽസ് ടു വിസിറ്റ് ഹിസ് എൻസ്ട്രേഞ്ച്ഡ് വൈഫ് ആൻഡ് ഹെർ ഓഫീസ് ബിൽഡിംഗ് ഈസ് ടേക്കൺ ഓവർ ബൈ ടെററിസ്റ്റ്. എന്താണ്, വളരെ കാലമായി തന്നിൽ നിന്ന് അകന്നു ഇരിക്കുന്ന ഭാര്യയെ കാണാനായിട്ട് ഒരു പോലീസുകാരൻ ലോസ് ആഞ്ചൽസിലേക്ക് പോവുകയാണ്. വളരെ ദൂരം കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ ഭാര്യയും അദ്ദേഹത്തിൻ്റെ കൊളീഗ്സ് എല്ലാം കൂടെ അടങ്ങിയ ബിൽഡിംഗ് ഉൾപ്പെടെ ടെററിസ്റ്റിൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പോൾ ആദ്യം വളരെ ആനന്ദകരമായ സ്വപ്നസുന്ദരമായ ഒരു കാര്യം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ലോസ് ആഞ്ചൽസിലേക്ക് അദ്ദേഹം എത്തുന്നു. പക്ഷേ അതിന് നേരെ ഘടകവിരുദ്ധമായി അവിടെ ഭാര്യ അപകടപ്പെട്ട് ടെററിസ്റ്റിൻ്റെ കയ്യിലിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അവിടെ തന്നെ ഒരു ഐറണി ഇല്ലേ, ആദ്യം പോകുന്നു പക്ഷേ വളരെ വ്യത്യസ്തമായ മറ്റു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ആശയങ്ങൾ ഒറ്റ സെൻറ്റൻസിൽ. അതാണ് വിരോധാഭാസം നിറഞ്ഞതെന്ന് ഐറോണിക്കൽ എന്ന് പറയുന്നത്. ഒരു വൺ ലൈൻ സ്റ്റോറി അദ്ദേഹം പറയുന്നത്, പ്രിറ്റി വുമൺ 1990 റിലീസ് ചെയ്ത ഒരു ഇംഗ്ലീഷിലെ ഒരു വളരെ പ്രശസ്തമായ സിനിമയാണ് പ്രിറ്റി വുമൺ. ഇപ്പോൾ ഇതിൻ്റെ വൺ ലൈൻ സ്റ്റോറി എന്ന് പറയുന്നത് എന്താണ്, എ ബിസിനസ് മാൻ ഫാൾസ് ഇൻ ലവ് വിത്ത് എ ഹൂക്കർ ആൻഡ് ഹി ഹയേഴ്സ് ടു ബി ഹിസ് വീക്കെൻഡ് ഡേയ്സ്. അപ്പോൾ എന്താണ്, വളരെ സുന്ദരനും സുമുഖനുമായ സമ്പന്നനായ ഒരു ബിസിനസ്മാൻ, അദ്ദേഹത്തിൻ്റെ ഈ സോഷ്യൽ ഈവൻസിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു കമ്പാനിയനെ വേണം. അപ്പോൾ അദ്ദേഹം ഒരു കോൾ ഗേളിനെ ഹയർ ചെയ്യുകയാണ്. ഈ കോൾ ഗേളിനെ ഹയർ ചെയ്ത് കൂട്ടത്തിൽ ഇങ്ങനെ ഈവൻസിനൊക്കെ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് കോൺട്രഡിക്ഷൻ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നാലും പിന്നീട് എന്താണ് സംഭവിക്കുന്നത്, ഈ വാടകയ്ക്കെടുത്ത ഈ ടെമ്പററി ആയിട്ടുള്ള ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പിന്നീട് ഇവൻ ആത്മാർത്ഥമായിട്ട് ഈ ബിസിനസ്മാൻ സ്നേഹിക്കുകയാണ്. അവൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രണയം, ആത്മാർത്ഥം നിറഞ്ഞ പ്രണയം അവളിലൂടെ തോന്നുകയാണ്, അല്ലെങ്കിൽ അവളെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം അവിടെ ജനിപ്പിക്കുന്നത്. അതാണ് കോൺട്രഡിക്ടറി ആയിട്ടുള്ളത്. ആദ്യം വെറുതെ ജസ്റ്റ് ഹയർ ചെയ്ത പോലെ ഒന്നും, പക്ഷേ പിന്നീട് നെക്സ്റ്റ് ഓപ്പോസിറ്റായിട്ട് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ. ഇതാണ് ഐറണിക്ക്, വിരോധാഭാസം നിറഞ്ഞത്. നമുക്ക് പലപ്പോഴും നിങ്ങൾക്കാണേലും നമ്മുടെ മലയാള സിനിമയിലാണെങ്കിലും നിങ്ങൾക്ക് നോക്കാം, അങ്ങനെ പല ആശയങ്ങൾ ഉണ്ട്. കൂടുതൽ വ്യക്തമാക്കണമെങ്കിൽ നമുക്ക് നിങ്ങളുടെ തന്നെ നമുക്കൊരു സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ ഉദാഹരണം നിങ്ങൾ പറയാം. നിങ്ങളിപ്പോൾ ഒരു പ്രേമിച്ച് ഒരു കല്യാണം കഴിച്ചു എന്ന് തന്നെ കരുതുക. പ്രേമിച്ച് കല്യാണം കഴിച്ച്, വളരെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച്, ഒരു മാസം നിങ്ങളൊന്നിങ്ങനെ താമസിച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു ജോലി വിദേശത്ത് കിട്ടിയെന്ന് കരുതുക. അപ്പം ആ ജോലി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തായാലും നിങ്ങൾ വിചാരിച്ച് അവളെ വിടാമെന്ന് വിചാരിച്ച് വിട്ടു. അപ്പോൾ അങ്ങനെ പോയി. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് ഈ നിങ്ങളുടെ ഭാര്യ തിരിച്ചു വരികയാണ്. ഇത്രയും കാലം നിങ്ങൾ എഴുത്തുകുത്തിലും മാത്രം കോൺടാക്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയാനുണ്ട്, എല്ലാം അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഒരു വർഷത്തിന് ശേഷം ഇവൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ വളരെ സ്വപ്നങ്ങൾ മെനഞ്ഞ് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി അവരെ സ്വീകരിക്കാനായിട്ട് നിങ്ങളുടെ ഭാര്യയെ കാണാനായിട്ട് ഓടി എയർപോർട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിൽ അവളുടെ ഒരു ശവശരീരമാണ് തിരിച്ചു കിട്ടുന്നതെങ്കിൽ എന്തായിരിക്കും? ഇതാണ് ഐറണി, വിരോധാഭാസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. അതാണ്, നിങ്ങൾ പ്രതീക്ഷയോടെ പോകുന്നു, പക്ഷേ അതിന് ഘടകവിരുദ്ധമായ കാര്യം സംഭവിക്കുന്നു. വ്യത്യസ്തമായ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതായിരിക്കണം വൺ ലൈൻ സ്റ്റോറി എന്ന് പറയുന്നതെന്ന് അദ്ദേഹം വളരെ പ്രത്യേകമായി പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഇടയിൽ ഇറങ്ങിയ നമ്മുടെ മലയാള സിനിമയിലെ തന്നെ മിന്നൽ മുരളി എന്ന സിനിമ നിങ്ങൾക്ക് കാണാം. അതിനൊരു വൺ ലൈൻ നിങ്ങൾ സ്റ്റോറി എഴുതി നോക്കുക. പക്ഷേ അതിൻ്റെ വൺ ലൈൻ സ്റ്റോറി ഡെഫിനറ്റായിട്ടും കോൺട്രഡിക്ടറി ആയിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ മിന്നൽ മുരളി എന്ന വ്യക്തി ഒരുപാട് പ്രതീക്ഷകളോട് അമേരിക്കയിൽ പോയി സുഖജീവിതം നയിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി മാത്രം നടക്കുന്ന ആ വ്യക്തി പെട്ടെന്ന് മിന്നലാഘാതമേറ്റ് സൂപ്പർ നാച്ചുറൽ പവറാകുന്നു. പിന്നീട് എന്താ പറയുക, അവൻ്റെ ജീവിതം തന്നെ മാറി വരികയാണ്. എന്താണ്, മിന്നൽ വേഗത്തിലാണ് മുരളിയുടെ ജീവിതം മാറി മറിയുന്നത്. അവനങ്ങനെ അവസാനം നാടിനൊരു ഉപകാരപ്രദമായ രീതിയിലേക്ക് ഒരു സൂപ്പർമാനായി മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇതാണ് കോൺട്രഡിക്ടറി ആയിട്ടുള്ള ആശയങ്ങൾ നിറഞ്ഞതായിരിക്കണം ഒരു വൺ ലൈൻ സ്റ്റോറി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അടുത്തതായി അദ്ദേഹം പറയുന്ന പോയിന്റ്, ഒരു ലോഗ് ലൈനിൽ ഉണ്ടായിരിക്കേണ്ട സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത്, എ ലോഗ് ലൈൻ മസ്റ്റ് ഹാവ് എ കമ്പലിംഗ് മെൻ്റൽ പിക്ചർ എന്നാണ്. ഈ കമ്പലിംഗ് മെൻ്റൽ പിക്ചർ എന്താണ്? നമ്മൾ പ്രൊഡ്യൂസറോട് ഒരു സ്റ്റോറിയുടെ വൺ ലൈൻ, അതായത് വൺ ലൈൻ പറയാമെന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറയുന്ന ചിത്രങ്ങൾ ഒരുപാട് പ്രോമിസിങ് ആയിരിക്കണം. ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടാവണം. ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോകണം. അത് ഒരുപാട് സാധ്യതകൾ അവർക്ക് തുറന്നു തരുന്നതാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കണം. ഉദാഹരണത്തിന് അദ്ദേഹം ഒരു ബോളിവുഡിൽ തന്നെ ഒരു സിനിമയുണ്ട്, ബ്ലൈൻഡ് ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ വൺ ലൈൻ എന്ന് പറയുന്നത്, ഷീ ഈസ് ദ പെർഫെക്റ്റ് വുമൺ അൻറ്റിൽ ഷീ ഹാസ് എ ഡ്രിങ്ക്. എന്താണ്, നമ്മളത് ആ ഒരു വൺ ലൈൻ ശ്രദ്ധിക്കുക. ഷീ ഈസ് ദ പെർഫെക്റ്റ് വുമൺ അൻറ്റിൽ ഷീ ഹാസ് എ ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള, വളരെ സോഷ്യലി ആക്സസിബിൾ ആയിട്ടുള്ള, വളരെ നല്ല സ്വഭാവത്തിലുള്ള ഒരു സ്ത്രീ, വളരെ സുന്ദരിയാണ് അവൾ, പെരുമാറാനും എല്ലാം കൊള്ളാം.
പക്ഷേ എപ്പോഴെങ്കിലും അവളൊരു ബാറിൽ പോയി മദ്യപിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ സ്വഭാവം മൊത്തം മാറും. അപ്പോൾ അതിലെങ്ങനെ വേണമെങ്കിലും നമുക്ക് നിർവചിക്കാം. നമ്മുടെ മനസ്സിലപ്പം ഒത്തിരി സാധ്യതകളുണ്ട്. കാരണം ഒരുപക്ഷേ വേറൊരു ഗൈഡ് കൂട്ടത്തിൽ അവൾ ബാറിൽ പോയി മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടായി, സംഭവം ബഹുലമായ പ്രശ്നങ്ങളായി, അവളുടെ ജീവിതം തന്നെ ആകമാനം മറിയുന്ന ഒരു സംഭവമായിട്ട് ചിലപ്പം മാറിയെന്നിരിക്കാം. അങ്ങനെ നമുക്ക് അതിനകത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ തരുന്നതാണ് ഒരു കഥ ക്രിയേറ്റ് ചെയ്യാൻ. അതാണ് ആ മെൻ്റലി കമ്പലിംഗ് പിക്ചർ എന്ന് ഉദ്ദേശിക്കുന്നത്. മലയാളത്തിൽ തന്നെ നമുക്കൊരു സിനിമ എടുത്ത് നോക്കാം. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറഞ്ഞ ആ സിനിമ നിങ്ങൾ ഉദാഹരണം എടുത്ത് നിങ്ങൾ അതിനൊരു വൺ ലൈൻ സ്റ്റോറി എഴുതി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ വൺ ലൈൻ സ്റ്റോറി എന്തുമാത്രം പ്രോമിസിംഗ് ആണ്, അത് എന്തുമാത്രം സാധ്യതകളുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, വളരെ അബാൻഡൻഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ഇങ്ങനെ ഒരു വല്ലാത്തൊരു പ്രത്യേക സ്ഥലത്ത് ഒരു ഹാംലെറ്റിൽ പോയി ഇങ്ങനെ ജീവിക്കുന്ന പോലെ ജീവിക്കുകയാണ്. അവർക്ക് പേരൻസ് ഇല്ല. പേരൻസൊക്കെ രണ്ടാമത് കല്യാണം കഴിച്ചവരും പിന്നീട് അച്ഛൻ മരിച്ചു, അമ്മ ഉണ്ടായിരുന്നവരെല്ലാം ഇട്ടിട്ട് പോയി. യൗവനത്തിലും ടീനേജിലും ഒക്കെ കഴിയുന്ന ഈ പിള്ളേർ അങ്ങനെ പല പല സ്വഭാവം, പല പല ഇൻട്രസ്റ്റുകളുള്ളവർ ഇങ്ങനെ ഒരു കുടുംബത്തിൽ താമസിക്കണം. അവർക്ക് ആർക്കും കുടുംബത്തിൻ്റെ പുരോഗതിയെപ്പറ്റി ഒന്നും ഒരു ചിന്തയൊന്നുമില്ല. അതിൽ ആകപ്പാടെ താല്പര്യം ഇളയ പയ്യന് മാത്രമേ ഉള്ളൂ. അവനിത് നന്നായി കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഇതിനിടയ്ക്ക് അങ്ങനെ ഒരുപാട് പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് ഷമ്മി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ വരുന്നു. അങ്ങനെ ഒത്തിരി ഇതുള്ള ഓപ്പർച്യൂണിറ്റികൾ, അവസരങ്ങൾ കൊടുക്കുന്ന സാധ്യതകളുള്ളതായിരിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മെൻ്റലി കമ്പലിംഗ് പിക്ചർ. അത് ഒന്നുകൂടെ നിങ്ങൾക്ക് ലളിതമാക്കി ക്ലിയറാക്കി പറയാമെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മനസ്സിലത് പതിയുന്ന ആ ഇമേജ് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ സങ്കല്പത്തിലൂടെ നിങ്ങളുടെ മനസ്സിനെ സങ്കല്പത്തിലൂടെ ഒരു വൺ ലൈൻ കാണുമ്പോൾ കൊണ്ടുപോകാൻ സാധിക്കുന്ന എങ്ങനെയാണെന്ന് പ്രതിപാദിക്കണമെങ്കിൽ ഒരു സന്ദർഭം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്ത്, അതായത് നിങ്ങൾ വളരെ ചങ്ക് ബ്രോസാണ്, നിങ്ങൾ എല്ലാ കാര്യത്തിലും ഒരേപോലെ ഒരു തരത്തിലും നിങ്ങൾ തമ്മിൽ ഒന്നും ഒളിക്കാറില്ല, പക്ഷേ നിങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്ത് എപ്പോഴും ഒന്നിച്ച് നടക്കുന്നു എല്ലാ കാര്യത്തിലും. പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളുടെ പിന്നെ വൈകിട്ട് നിങ്ങൾ രാത്രി കിടക്കാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ മറ്റൊരു സുഹൃത്ത് വിളിച്ചു പറയടാ, നമ്മുടെ മറ്റേ സുഹൃത്തിനെ പോലീസ് പിടിച്ചു. അപ്പോൾ നോക്കി എന്താണ് കാരണം? അപ്പോൾ അവൻ പറയുകയാണ് നിങ്ങളുടെ സുഹൃത്ത് എന്താ പറയുക, ഈ പുതിയ മയക്കുമരുന്ന് അല്ലെങ്കിൽ കഞ്ചാവ് കൊണ്ടു നടന്നതിൻ്റെ കേസിൽ അവനെ പിടിച്ചെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കത് ഷോക്കാവും. നിങ്ങളപ്പം ചിന്തിക്കും, അയ്യോ ഇതെന്താണ്, നമ്മൾ ഇത്രയും കാലമായിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇത്രയും കൂട്ടത്തിൽ നടന്നിട്ട് ഇവൻ ഇങ്ങനെ ഒരു സ്വഭാവമുള്ളതായിട്ട് നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഈ സമയത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളപ്പോൾ ഉടനെ തന്നെ നിങ്ങളുടെ യു ഹാവ് ടു ക്രിയേറ്റ് യുവർ ഓൺ വേൾഡ് ഓഫ് തിങ്കിങ്. നിങ്ങളുടെ മനസ്സിനെ ഇട്ട് ചാൻ ചെയ്യും. ഇവൻ എങ്ങനെയാണ്, എപ്പോഴായിരുന്നു? അപ്പോൾ നിങ്ങൾ ഉടനെ കഥകൾ മെനയാൻ തുടങ്ങും. അവിടെ നിങ്ങൾ വിചാരിക്കും, അന്ന് അവൻ അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങനെയാണ് ചാടിപ്പോയത്, അല്ലെങ്കിൽ അന്ന് ദിവസം ഒരു പരിപാടിക്ക് വന്നപ്പോൾ ഇവൻ ഇച്ചിരി ഗ്ലൂമി ആയിട്ട് കണ്ടു. യു വിൽ ഹാവ് ടു തിങ്ക്, യു വിൽ ഹാവ് ടു എക്സസൈസ് യുവർ മൈൻഡ് ഫോർ ഗെറ്റിംഗ് ഓപ്ഷൻസ്. അതാണ് മെൻ്റലി കമ്പലിംഗ് പിക്ചർ എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ഒരു സന്ദർഭം കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ്, ഒരു സ്റ്റോറി നിങ്ങളോട് പറയുമ്പോഴത്തേക്കും ഉണ്ടാകാൻ ഉദ്ദേശിക്കുന്നത്. ഐ തിങ്ക് യു ക്യാച്ച് മൈ ഐഡിയ. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും എനിക്ക് നിങ്ങളോട് ഈ ഒരു പോയിന്റിനെ പറ്റി ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇതുവരെ കണ്ടത്. ഇനി അടുത്ത മൂന്നാമതായിട്ടുള്ള ഒരു കോമ്പോണൻറ്റ്, നമ്മളൊരു വൺ ലൈൻ സ്റ്റോറി എഴുതുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അദ്ദേഹം പറയുന്നത് ഓഡിയൻസ് ആൻഡ് കോസ്റ്റാണ്. എന്താണ് ഓഡിയൻസ് ആൻഡ് കോസ്റ്റ്? ഓഡിയൻസ് ആൻഡ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വൺ ലൈൻ സ്റ്റോറി പറയുന്ന സമയത്ത് ഇറ്റ് ഈസ് ഫോർ ഹൂം ഓർ ഇറ്റ് ഈസ് ഫോർ വാട്ട്, അല്ലെങ്കിൽ വാട്ട് ഈസ് ഇറ്റ്സ് കോസ്റ്റ്, ഇത് ആർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് വരും. ഇതാണ് അതിൽ നിന്ന് വിവക്ഷിതമാക്കുന്നത്. ഉദാഹരണം, നമ്മളിപ്പോൾ ഒരു വൺ ലൈൻ സ്റ്റോറി പറയുമ്പോൾ ആ പ്രൊഡ്യൂസറുടെ മനസ്സിൽ കൂടെ കടന്നു പോകും, ഇത് ഏത് തരം ഓഡിയൻസിനെ ഉദ്ദേശിച്ചാണ്, അവിടെ എന്താണ് വിപണന സാധ്യതയുള്ളത്, അപ്പോൾ ഇതിന് എന്തേരം ലൊക്കേഷൻസുകൾ വരും, VFXകൾ എത്രയുണ്ടാവും, അങ്ങനെയുള്ള പല കാര്യങ്ങൾ, ഇതിൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം മനസ്സിൽ കൂടെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം മുൻപ് പ്രതിപാദിച്ച പോലെ രണ്ട് കോമ്പോണൻസും തന്നെയും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ലോഗ് ലൈൻ എഴുതുമ്പോൾ ഈ പ്രൊഡ്യൂസർക്ക് അല്ലെങ്കിൽ അത് മനസ്സിലാകും, നമുക്ക് ഇത്ര സാധ്യതകൾ, അല്ലെങ്കിൽ കഥ മുഴുവനായി അയാളുടെ മനസ്സിൽ കയറുമ്പോൾ തന്നെ ഇതിൻ്റെ സാധ്യതകൾ അവർക്ക് ബോധ്യപ്പെടും. ഏതാണ് ഇതിൻ്റെ വിപണന സാധ്യത, ഏതൊക്കെ മേഖലയിൽ ഇത് വിൽക്കാൻ പറ്റും, എങ്ങനെയൊക്കെ വിൽക്കും, എന്തൊക്കെ ചിലവ് വരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ബാഹുബലി എന്ന സിനിമ തന്നെ നിങ്ങൾക്ക് അറിയാം, എന്തുമാത്രം അതിനകത്ത് എത്രയോ കോസ്റ്റ് ഇൻവോൾവ് ചെയ്യുന്നത്. അത് ശരിക്കും അതിൻ്റെ വൺ ലൈനിൽ തന്നെ പ്രൊഡ്യൂസർക്ക് കൺവേ ചെയ്യും. കാരണം ബിക്കോസ് അതൊരു എപ്പിക് സ്റ്റോറി തന്നെയാണ്. ആ എപ്പിക് സ്റ്റോറിയിൽ കോസ്റ്റ്യൂംസിന് തന്നെ ഇമ്മൻസ് ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് വരും. പിന്നെ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ കോസ്റ്റ്, അതുപോലെ തന്നെ അതെടുത്ത സമയം ഒരുപക്ഷെ 4-5 വർഷം കൊണ്ടായിരിക്കാം ആ പടം തീർത്ത് തന്നെ. അപ്പോൾ അതിൻ്റെ കോസ്റ്റിനെ പറ്റിയും അതിൻ്റെ VFXന് ധാരാളം നമുക്ക് വേണ്ടി വന്നിട്ടുള്ള. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നല്ല ധാരണ ഉണ്ടായി കാണണം. ആ വൺ ലൈൻ സ്റ്റോറി പറയുമ്പോൾ തന്നെ അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ ആ ഗ്രൂപ്പ് കമ്പനിക്ക് അവർക്ക് നല്ല ബോധ്യം ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ മലയാളത്തിൽ തന്നെ നോക്കിയാലും മിന്നൽ മുരളി അതൊരു സൂപ്പർ ഹ്യൂമൻ മൂവിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് കേൾക്കുമ്പോൾ, അതിൻ്റെ വൺ ലൈൻ കേൾക്കുമ്പോൾ തന്നെ പ്രൊഡ്യൂസർക്ക് ബോധ്യപ്പെടും ഇതിനകത്ത് ഒരുപാട് VFX വേണം, ലൊക്കേഷൻസ് വേണം. അപ്പോൾ എന്നാൽ അതേ സമയത്ത് മറിച്ച് നമ്മളിപ്പോൾ മലയാളത്തിൽ തന്നെയുള്ള ഈയിടെ ഇറങ്ങിയ ഭൂതകാലം എന്ന് പറയുന്നത്, അത് ഒരു എന്താ പറയുക, ഒരു ഹൊറർ സിനിമയാണ്.
എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ പറ്റില്ല. പക്ഷേ ഹൊററിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ എന്താണ് ഈ സിനിമയുടെ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, പ്രൊഡ്യൂസർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ കോസ്റ്റ് മനസ്സിലാക്കാൻ അവർ വളരെ തന്നെ 2, 3, 4 ലൊക്കേഷൻ കൊണ്ടു അത് അതുപോലെ തന്നെ VFX ഒന്നും കാര്യമായിട്ടില്ല. അങ്ങനെ വളരെ കോസ്റ്റ് കുറച്ച് നല്ല രീതിയിൽ പിടിച്ച ഒരു സിനിമയാണ്. അതായത് അത് വൺ ലൈൻ സ്റ്റോറിയിൽ തന്നെ നമ്മുടെ കോസ്റ്റും ഏത് തരത്തിലുള്ള ഓഡിയൻസ് ആണെന്നുള്ളതും ഈ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതായത് മൊത്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വൺ ലൈൻ സ്റ്റോറി പറയുമ്പോൾ ഈ പറഞ്ഞ 3 പോയിൻറ്റ്സും ഈ കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ 3 പറഞ്ഞ പോയിന്റുകളിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന പ്രൊഡ്യൂസർക്ക് അതിൻ്റെ മൊത്തമായ ഒരു പിക്ചർ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അതിൻ്റെ കോസ്റ്റും ഓഡിയൻസും എല്ലാം ഇവർക്ക് വ്യക്തമാകും അപ്പോൾ തന്നെ. എങ്കിൽ മാത്രമേ നമ്മളെ വീണ്ടും ഈ കഥ കേൾക്കാനായിട്ട് ഈ പ്രൊഡ്യൂസർ താല്പര്യം കാണിക്കത്തുള്ളൂ. അതാണ് അതിൻ്റെ പ്രധാനമായ പോയിന്റ് ഉദ്ദേശിക്കുന്നത്. 4-മതായി പറയുന്ന പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അതിപ്രധാനപ്പെട്ടതായിട്ടാണ് എനിക്കും തോന്നുന്നത്. കാരണം നമ്മളുടെ ലോഗ് ലൈനിൽ ഒരു കില്ലർ ടൈറ്റിലായിരിക്കണം എന്നാണ് പറയുന്നത്. എന്താണ് കില്ലർ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ, ഒരു ടൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ, ഒരു പേര് കൊടുത്താൽ ആ പേര് അതിൽ ആ കഥ മുഴുവൻ ഉണ്ടാവണം. ആ കഥയ്ക്ക് വ്യത്യസ്തമായ ആശയങ്ങളെല്ലാം ആ കഥയുടെ അത് കേൾവിക്കാരന് അത് ഒരുപാട് സാധ്യതകൾ തെളിച്ചു തരുന്ന കഥയ്ക്ക് സാധ്യതകൾ തെളിച്ചു തരുന്ന ഒരു പേരായിരിക്കണമെന്നാണ്. ഉദാഹരണം അദ്ദേഹത്തിൻ്റെ തന്നെ പ്രശസ്തമായ ഒരു സിനിമയുണ്ട്, എ ന്യൂക്ലിയർ ഫാമിലി. ന്യൂക്ലിയർ ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് സാധാരണഗതിയിൽ നമ്മളൊക്കെ ചിന്തിക്കുക, ഒരു പേരൻസ്, അപ്പൻ, അമ്മ, 2 മക്കൾ, അങ്ങനെയുള്ള ഒരു ഫാമിലി ആയിരിക്കും നമ്മൾ ന്യൂക്ലിയർ ഫാമിലി എന്ന് ചിന്തിക്കുന്നത്. പക്ഷേ എന്നാൽ അതിൻ്റെ വൺ ലൈൻ സ്റ്റോറി, ഡിസ്ഫങ്ഷണൽ ഫാമിലി ഗോസ് ക്യാമ്പിംഗ് ഓൺ എ ന്യൂക്ലിയർ ഡംപ് സൈറ്റ് ആൻഡ് വേക്ക് അപ്പ് വിത്ത് സൂപ്പർ നാച്ചുറൽ പവർ. ഡിസ്ഫങ്ഷണൽ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ പ്രത്യേകിച്ച് അവർക്ക് കെട്ടുപാടുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു കുടുംബം ഒരു ദിവസം ഈ ന്യൂക്ലിയർ വേസ്റ്റ് ഡംപ് ചെയ്തതിൻ്റെ മേളിൽ കിടന്നുറങ്ങാനായിട്ടുള്ള ഒരു ഇത് വരുന്നു. അങ്ങനെ യാദൃശികമായിട്ട് ഇവർ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവർക്കെല്ലാം സൂപ്പർ നാച്ചുറൽ പവർ അക്വയർ ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ എത്ര വ്യത്യസ്തമായി ആ പേരിലായിരുന്നു. അതാണ് നമുക്കിവിടെ പ്രധാനം. ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പേര് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത് എന്താ പറയുക, ഒരു കുടുംബകഥയാണ് അല്ലെങ്കിൽ അങ്ങനെ ഇതാണ്. അപ്പോൾ പക്ഷേ യഥാർത്ഥത്തിൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഒരു റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ന്യൂക്ലിയർ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ടാണ് അത്. അതിൽ നിന്ന് സൂപ്പർ നാച്ചുറൽ അക്വയർ ചെയ്യുന്ന അങ്ങനത്തെ ഒരു കഥയായിട്ടാണ് അത് പോകുന്നത്. അപ്പം വളരെ ഐറോണിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ശരിക്കും, വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള ആശയങ്ങളാണ് ശരിക്കും വന്നിരിക്കുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കില്ലർ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഒരു സിനിമയുടെ ടൈറ്റിൽ അല്ലെങ്കിൽ അത് ഹെഡ്ലൈൻ എപ്പോഴും ഒരു ഐറോണിക്കലായിരിക്കണമെന്ന് അദ്ദേഹം നിഷ്കർഷിക്കുന്നു. നമുക്ക് കുറച്ചുകൂടി ഒരു മലയാളത്തിൽ ഞാൻ ഉദാഹരണം മറ്റൊന്നും കൂടെ പറയാം. കുറച്ച് നാളെ മുമ്പുള്ള ഒരു സിനിമയാണ് താളവട്ടം എന്ന് പറഞ്ഞ സിനിമ. നിങ്ങൾക്കറിയാം, താളവട്ടം എന്ന സിനിമയിൽ ബിനു എന്ന ചെറുപ്പക്കാരൻ അവൻ്റെ സ്നേഹം അവൻ്റെ എന്താ പറയുക കല്യാണം ഉറപ്പിച്ച് വെച്ചിരുന്ന, എന്നാൽ അവർ പ്രേമത്തിലായിരുന്ന ആ കുട്ടി മരിച്ചു പോകുന്നതിൽ നിന്നും അവൻ്റെ മാനസികമായ ഇത് നിലതെറ്റിയിട്ട് അവനൊരു സൈക്കാട്രിക് അസൈലമിൽ എത്തുന്നതായിട്ടാണ് ആ ചിത്രത്തിൻ്റെ ഇതിവൃത്തം, അവിടെ നടക്കുന്ന സംഭവങ്ങളും. പക്ഷേ താളവട്ടം എന്നാൽ പേര് കേട്ടാൽ എന്താണ് യഥാർത്ഥത്തിൽ? താളവട്ടം എന്ന് പറഞ്ഞാൽ സംഗീതത്തിലെ ഒരു വാക്കാണ്. അത് നമ്മൾ സ്വരങ്ങളെ ഇങ്ങനെ ചിട്ടപ്പെടുത്തിയുള്ള അടുക്കുകൾക്കാണ് താളവട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ പേര് കേൾക്കുമ്പോൾ ഓർക്കും ഇതേതോ ഒരു സംഗീതത്തിനെ പറ്റിയോ സംഗീത ലോകത്തെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ സംഗീത വിദ്വാൻമാരെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും വിചാരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി യഥാർത്ഥത്തിലെ കഥ വന്നപ്പോൾ കണ്ടില്ലേ, വിനു എന്ന ചെറുപ്പക്കാരൻ അവൻ്റെ ജീവിതത്തിൻ്റെ താളവട്ടം തന്നെ മാറിപ്പോകുന്നതായിട്ടുള്ള ഒരു കഥയാണ് അവിടെ വരുന്നത്. അപ്പം ഇതാണ് ശരിക്കും ഐറണിക്കലായിരിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ അത്രമാത്രം നമ്മൾ ശ്രദ്ധിച്ച് വേണം ഒരു ഹെഡ്ലൈൻ കൊടുക്കാൻ. അദ്ദേഹം പറയുന്നത് ഒരു നല്ല ഹെഡ്ലൈൻ എന്ന് പറയുന്നത് ഒരു നല്ല ബുക്കിൻ്റെ നല്ല പുറംചട്ട, അതായത് കവർ പേജ് പോലെയാണെന്നാണ് പറയുന്നത്. നല്ലൊരു കവർ പേജ് ആണെങ്കിൽ അത് ആർക്കും എടുത്തൊന്ന് മറിച്ച് നോക്കാനുള്ള ഒരു ടെൻഡൻസി വരും. അതുപോലെയാണ് നല്ലൊരു ഹെഡ്ലൈൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ കഥ കേട്ട് കളയാം എന്നൊരു തോന്നൽ ശരിക്കും നിങ്ങൾക്ക് ഈ ഫിലിം കമ്പനിയുടെ മുന്നിലോ അല്ലെങ്കിൽ നിങ്ങൾ പ്രൊഡ്യൂസറുടെ മുന്നിലോ പോയി ഈ സമയം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും അതുകൊണ്ട് പ്രയോജനപ്പെടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇത്രയും 4 പ്രധാന പോയിന്റുകളാണ് അദ്ദേഹം ഒരു ലോഗ് ലൈനിനെ പറ്റി പറയുന്നത്. ഈ 4 പോയിന്റുകളാണ് കണ്ടൻറ്റുകൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നിങ്ങളൊരു ലോഗ് ലൈൻ ഉണ്ടാക്കാൻ എന്നാണ് അദ്ദേഹം പ്രത്യേകിച്ച് പ്രധാനമായും ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ പറയുന്നത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ കരുതും നിങ്ങൾക്കിനി ഒരു തിരക്കഥ എഴുതി തുടങ്ങാമെന്ന്. എന്നാൽ തെറ്റി, നിൽക്കട്ടെ, തീർന്നിട്ടില്ല. കാരണം ഈ നമുക്കിപ്പോൾ ലോഗ് ലൈനിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ലോഗ് ലൈനിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ പറഞ്ഞ 4 കണ്ടൻറ്റുകളുണ്ട്. അപ്പോൾ എല്ലാമായി എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ഒരു കാര്യം കൂടി ചെയ്ത് നോക്കാനുണ്ട്. നിങ്ങളൊരു ടെസ്റ്റ് മാർക്കറ്റിംഗ് നടത്തണം നിങ്ങളുടെ കഥയെപ്പറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ വൺ ലൈൻ സ്റ്റോറിയെപ്പറ്റി. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ
അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, അവരുമായിട്ട് നിങ്ങളുടെ ഈ വൺ ലൈൻ സ്റ്റോറി അല്ലെങ്കിൽ ഈ കഥയൊന്ന് ഷെയർ ചെയ്ത് നോക്കുക. ഷെയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾ അവരുടെ കണ്ണുകളിൽ തുറിച്ച് നോക്കിയിരിക്കണം. അവരുടെ മുഖത്തുള്ള എക്സ്പ്രഷൻസ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്ന സമയത്ത് ഇവരുടെ മുഖത്തുനിന്ന് അല്ലെങ്കിൽ അവരുടെ കണ്ണുകളിൽ നിന്ന് നിങ്ങൾ അതിൻ്റെ ക്യൂരിയോസിറ്റി, അതിൻ്റെ ആകാംക്ഷയുടെ തീഷ്ണത നിങ്ങൾ വായിച്ചെടുക്കണം. അതല്ല നിങ്ങൾ പറയുന്ന സമയത്ത് അവർ മറ്റെന്തും കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുകയാണെങ്കിൽ ആ കഥയ്ക്ക് തീർച്ചയായും അത് ഓഡിയൻസിൻ്റെ ഇടയിൽ അക്സെപ്റ്റൻസ് കുറയുമെന്നാണ്. അങ്ങനെ ഒരാളോട് മാത്രമല്ല, പലരോട്, നിങ്ങൾക്ക് അടുപ്പമുള്ള, നിങ്ങൾക്ക് വിശ്വസ്തരായ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകർ, അങ്ങനെയുള്ള അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ അടുത്ത് എവിടെയൊക്കെ വേണമെങ്കിലും നിങ്ങൾ സംസാരിച്ച് നോക്കുക. സംസാരിക്കണം. അവരോട് സംസാരിച്ചിട്ട് ഈ സംസാരിക്കുന്നൊപ്പം അവരുടെ മുഖത്തും നിങ്ങൾ കണ്ണു മാറ്റുക. അവരുടെ മുഖത്തും കണ്ണുകളിലും നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ കണ്ണുകളിൽ ഈ കഥ കേൾക്കാനുള്ള തീഷ്ണതയുണ്ടോ, അതിൽ ജ്വലിക്കുന്ന ഒരു ആകാംക്ഷയുണ്ടോ എന്ന് നിങ്ങൾ കണ്ടെത്തണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ കഥ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് അതൊരു പൂർണ്ണമായ സ്ക്രിപ്റ്റിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള വർക്ക് തുടങ്ങാവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം പ്രധാനമായും ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ മെയിനായിട്ട് പറയുന്നത്. ഇതൊക്കെയും ഹൈ കൺസെപ്റ്റുകളായിട്ടാണ് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. ഹൈ കൺസെപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ കൺസെപ്റ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തിരക്കഥ എഴുതി തുടങ്ങിയാൽ അത് തീർച്ചയായും വിജയിക്കുമെന്നുള്ളത് 100% ഉറപ്പായി ഗ്യാരണ്ടി ആയിട്ടാണ് ഈ പ്രശസ്തനായ കഥാകൃത്ത്, ഈ രചയിതാവ് പറയുന്നത്, ബ്ലെയ്ക്ക് സ്നൈഡർ. പക്ഷേ പലരും അത് ബ്രേക്ക് ചെയ്യാറുണ്ട്. എന്നാൽ ഒരു ക്വാളിറ്റിയുള്ള, ഒരു അക്കാഡമിക്കൽ ട്രാക്കുള്ള ഒരു തിരക്കഥ ആണോ എന്ന് നമുക്കിത് ഒരു സിനിമ കണ്ടാൽ മനസ്സിലാക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ രണ്ടാമത്തെ ചാപ്റ്ററിനെ പറ്റി കൂടുതൽ വിശദമായിട്ട്, അവിടെ ഇതിനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെയും നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ തീർച്ചയായിട്ടും അത് നിങ്ങളോടൊപ്പം ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതുവരെയും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. തീർച്ചയായും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സജഷൻസ് തരണം. അതൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഇൻബോക്സിലേക്ക് ഇടാം, അല്ലെങ്കിൽ മെയിൽ ID യിൽ അയക്കാം. അതുവരെയും ടിൽ ദെൻ നെക്സ്റ്റ് എപ്പിസോഡ് കാത്തിരിക്കുക. താങ്ക് യു.